നമസ്കാരം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഫിഷ് റെസിപ്പിയാണ്. നമ്മളിപ്പോൾ ഫിഷ് നന്നായിട്ട് ക്രിസ്പി ഫ്രൈ ആയിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഫിഷ് ഗ്രില്ല് ചെയ്തോ അല്ലെങ്കിൽ ഫ്രൈ ചെയ്തോ, തീരെ എണ്ണയോ അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രം എണ്ണ ഉപയോഗിച്ച് മാത്രം നമുക്ക് ഈ പ്രിപ്പറേഷൻ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സാൽമൺ എന്ന് പറഞ്ഞ ഫിഷാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫിഷ് എടുക്കാം, ഏത് ഫിഷ് വേണമെങ്കിലും എടുക്കാം. നല്ല ഓയിലുള്ള ഫിഷ് എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഞാൻ സാൽമൺ നന്നായിട്ട് കഴുകി അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് കൂടുതലായിട്ട് മോയ്സ്ചർ ഇറങ്ങാൻ തുടങ്ങും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ. അതുകൊണ്ട് വെള്ളം മാക്സിമം കളഞ്ഞിട്ട് വേണം എടുക്കാൻ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഒലീവ് ഓയിലാണ്. നിങ്ങൾക്ക് ഒലീവ് ഓയിലോ അവക്കാഡോ ഓയിലോ ഏതാണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതിലേക്ക് തേച്ച് പിടിപ്പിച്ചു കൊടുക്കുക. ഇനി ഞാൻ ചേർക്കുന്നത് ഉപ്പാണ്, കുരുമുളക്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാരിനേഷൻ ഇതിലേക്ക് ചേർക്കാം. ഞാൻ സാധാരണ ഈ മാരിനേഷനാണ് സാൽമൺ ചെയ്യാറുള്ളത്, അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് പാഴ്സ്ലിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് സ്കിന്നുള്ള സാൽമൺ തന്നെയാണ്. അപ്പോൾ സ്കിന്നിലുള്ള ഓയിൽ, സ്കിന്നിൻ്റെ താഴെയാണ് ശരിക്കും നല്ല ഓയിൽസ് ഉള്ളത്. അതെല്ലാം നന്നായിട്ട് നമ്മുടെ ഫിഷ് മീറ്റിലേക്ക് കിട്ടും. ഇതുപോലെ തന്നെ നമുക്ക് ഈ സൈഡും ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇനി ഓയിൽ ആഡ് ചെയ്യുന്നില്ല, ഈ ഉള്ള ഓയിൽ മതിയാവും. സോ ഇനി സ്കിന്നുള്ള സൈഡിൽ നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. സോൾട്ടും പെപ്പറും അതുപോലെ തന്നെ കുറച്ച് പാഴ്സ്ലി. ഞാനിവിടെ ഓയിൽ ഇടുന്നില്ല, ആ അപ്പുറത്തെ സൈഡിലുള്ള ഓയിൽ തന്നെ ധാരാളമായിരിക്കും നമുക്ക്. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അതിൽ നമുക്ക് നമ്മുടെ സാൽമനെ ഫ്രൈയോ ഗ്രില്ലോ ചെയ്തെടുക്കാം. ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു പരന്ന പാനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് നോൺ സ്റ്റിക്ക് പാൻ ആണോ ഉള്ളത് അത് നിങ്ങൾക്ക് എടുക്കാം. നോൺ സ്റ്റിക്കിന്റെ കോട്ടിംഗ് അത്ര നല്ലതല്ലെങ്കിലും ഈ റെസിപ്പിക്ക് പ്രശ്നം ഉണ്ടാവില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഒരു ബേക്കിംഗ് പേപ്പർ അല്ലെങ്കിൽ എന്താ പറയുക ഗ്രീസിങ് പേപ്പർ എന്ന് അല്ലെങ്കിൽ ബട്ടർ പേപ്പർ, നമ്മൾ ബേക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന പേപ്പറാണ്. ഇത് ലൈൻ ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ ഫിഷ് ഇതിൽ കുക്ക് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഡ്രിസിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മതിയാവും. ഇനി നമുക്ക് ഈ ഫിഷ് ഇതിലേക്ക് പ്ലേസ് ചെയ്ത് ആദ്യം സ്കിന്നുള്ള സൈഡ് താഴേക്ക് പ്ലേസ് ചെയ്താണ് നമ്മൾ ഇത് ലോ ടു മീഡിയം ഹീറ്റിൽ കുക്ക് ചെയ്യേണ്ടത്. നമുക്ക് നമ്മുടെ സാൽമൺ ഇനി ലോ ടു മീഡിയം ഹീറ്റിൽ കുക്ക് ചെയ്തെടുക്കാം. ഒരു സൈഡ് നമ്മൾ ഒരു 3 to 4 minutes ആണ് കുക്ക് ചെയ്യുന്നത്. ഫിഷിന് സാധാരണ കുക്കിംഗ് ടൈം കുറവാണ്. അപ്പം നിങ്ങൾ ഏത് ഫിഷ് ഉപയോഗിച്ചാലും ആ ഒരു ടൈം ഫ്രെയിം തന്നെ മതിയായിരിക്കും. നമ്മുടെ സാൽമൺ ഒരു സൈഡ് ഒരു 2 to 3 minutes ആയിട്ടുണ്ട്. നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് പതുക്കെ നമുക്ക് ഫ്ലിപ്പ് ചെയ്യാം. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് ഒട്ടും പാടില്ലാതെയാണ് ഇപ്പോൾ വിട്ടുപോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതും അതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. സ്കിന്ന് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സൈഡും ഇനി 2 to 3 minutes നമുക്ക് കുക്ക് ചെയ്യാം. നമ്മുടെ സാൽമൺ രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്. ഉണ്ടോ, നമുക്കിനി ഇത് സെർവ് ചെയ്യാം.